ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ചാൽ ട്രാവൻകൂറിലെ പ്ലയാസയിലെ കാഴ്ചകളാണ്. ബാക്കിയുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ നമുക്ക് പ്ലയാസയിലെ കാഴ്ചയും പിന്നെ ബാക്കി നമ്മൾ അതിൽ കളിക്കണ ചെറിയ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അതാണ് ഗൈസ്. ഫസ്റ്റ് ഫ്ലോറിലോട്ട് നമ്മൾ കയറി പോണ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ എടുത്ത മൊബൈൽ എക്സ്ടച്ച് എന്ന് പറയുന്ന ഒരു മൊബൈലാണ്. അതിൽ ക്യാമറ ക്വാളിറ്റി കുറവാണ്. മറ്റേ മൊബൈലാണ് നമ്മൾ പ്ലയാസയിലെ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി വെച്ചിരുന്നത്. അതിൽ ചാർജ് ഇത്തിരി കുറവായിരുന്നു. നമ്മൾ പ്ലയാസയിലെ വീഡിയോ നല്ലപോലെ എടുത്തിട്ടുണ്ട്, പക്ഷേ ഇത് നമ്മൾ ക്ലിയർ ഇല്ല. അപ്പം ചെറിയ ക്ലിയർ കുറവാണ്. അപ്പോൾ നിങ്ങൾ ട്രാവൻകൂർ മാളിൽ നിന്ന് തന്നെ ഒരു സെൽഫി സ്റ്റിക്ക് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട്. അതിലാണ് നമ്മളിപ്പോൾ വീഡിയോ എടുത്തത്. പിന്നെ ഇതിലാണെങ്കിൽ നമ്മൾ സെൽഫി സ്റ്റിക്ക് ഫസ്റ്റ് സെറ്റ് ചെയ്തിട്ട് മൊബൈലിൽ സെറ്റ് ചെയ്യുമ്പോൾ പിന്നെ ഓളിയം മാത്രമേ കൂടുള്ളൂ. ചില മൊബൈലൊക്കെ അങ്ങനെയാണ്. പിന്നെ ഇതിൽ ഓളിയം കീ എന്ന് പറയുന്ന ഓപ്ഷൻ കാണും. അതിന് നെക്കിയിട്ട് ഷോർട്ട് എന്ന് പറയുന്ന അതിൽ ക്ലിക്ക് ചെയ്തിട്ട് പിന്നെ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. അത് ഓളിയത്തിൽ കിടക്കുന്നതുകൊണ്ടാണ് ഓളിയം കൂടുകയും കുറയുകയും ചെയ്യണം. ഷോർട്ട് ഇടുമ്പോൾ നമുക്ക് ഇത് ഷോർട്ട് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. ഇതും കൂടെ അതിൽ ശ്രദ്ധിക്കണം. ഇതുവരെ നമ്മൾ എക്സ്പെക്റ്റിൽ ആ മൊബൈലാണ് എടുത്തത്. ഇങ്ങോട്ടൊക്കെ റെഡ്മി നോട്ട് 10 പ്രോയിലാണ് എടുക്കുന്നത്. അതാണ് ഇത്തിരി ക്ലിയർ കൂടുതൽ. ആ മൊബൈലും ഈ മൊബൈലും വെച്ച് നോക്കിയാൽ അതിൻ്റെ മാറ്റം അറിയാൻ പറ്റും. ഫസ്റ്റ് നമ്മൾ ആദ്യം പോയപ്പോൾ പ്ലയാസയിലെല്ലാം സർവീസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ രണ്ടാമത്തെ ദിവസം പോയപ്പോഴാണ് ഇതെല്ലാം ഓപ്പൺ ആയത്. നമ്മൾ ഫസ്റ്റ് എടുത്ത വീഡിയോ ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.